സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി RMB നേതാവ് എൻ വേണു. ജുഡീഷ്യറി തന്നെ മുൾമുനയിൽ നടത്തുന്ന അവിശുദ്ധ ബന്ധം സർക്കാരും CPM തമ്മിലുണ്ട്. CBI അന്വേഷണത്തിന് തടസ്സമില്ലെന്നും സർക്കാർ നീട്ടിക്കൊണ്ടു പോവുകയാണെന്നും വേണു ACB ന്യൂസിന്റെ ഉള്ളു തുറന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം TP കേസിലെ CBI അന്വേഷണവുമായി ബന്ധപ്പെട്ട RMB നേതാക്കളും സർക്കാരും തമ്മിലുള്ള ചർച്ചകൾക്ക് ശേഷമാണ് വേണുവിന്റെ ആരോപണം. രാഷ്ട്രീയ കേരളത്തിലെ ചൂടുള്ള വാർത്ത തന്നെയാകും ACB ന്യൂസിലൂടെ വേണു പങ്കുവയ്ക്കുന്നത്. CBI അന്വേഷണം നടത്തുന്നതിന് നിയമപരമായ തടസ്സങ്ങളില്ലെങ്കിലും ഗവൺമെന്റ് അന്വേഷണം നീട്ടിക്കൊണ്ടു പോവുകയാണെന്ന് RMB നേതാവ് എൻ വേണു ആരോപിക്കുന്നു. ജുഡീഷ്യറിയെ തന്നെ സംശയത്തിന്റെ മുൾമുനയിലാക്കുന്ന ബന്ധം സർക്കാരും CPM തമ്മിലുണ്ടെന്ന് സംശയിക്കുന്നതായും ലാവ്ലിൻ കേസിലെ ജഡ്ജിമാരുടെ മാറ്റത്തെ ഉദ്ധരിച്ചുകൊണ്ട് വേണു പറയുന്നു. CBI അന്വേഷണം നടത്താതിരിക്കാൻ സർക്കാരിനുമേൽ ശക്തമായ സമ്മർദ്ദമുണ്ടെന്നും വേണു ACB ന്യൂസിന്റെ ഉള്ളു തുറന്ന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു. ജുഡീഷ്യറിയെ പോലും സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്ന രൂപത്തിലേക്കാണ് ഇടപെടലുകൾ. തീർച്ചയായും CBIയിലേക്ക് അന്വേഷണം പോകുന്നതിനെതിരെ ഇപ്പോഴത്തെ ഈ ഗവൺമെന്റിനും വളരെ ശക്തമായ സമ്മർദ്ദം CPM ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ടാണ് നീണ്ടുപോകുന്നത്. വളരെ ശക്തമായ സമ്മർദ്ദമുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നെ കേരളത്തിലെ പൊതുസമൂഹത്തിന് വല്ലാതെ പ്രയാസപ്പെടുത്തുകയാണ്. അത്തരം സമ്മർദ്ദത്തിന് ഗവൺമെന്റ് വഴങ്ങുമോ? കോൺഗ്രസ് സ്പോൺസേഡ് സമരമാണ് നടക്കുന്നതെന്ന CPM ആരോപണത്തിനുള്ള മറുപടി കൂടിയാണ് വേണുവിന്റെ പ്രസ്താവന. കോൺഗ്രസും CPM തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന്റെ തെളിവാണ് CBI അന്വേഷണം നീട്ടിക്കൊണ്ടു പോകുന്നതെന്ന് RMB നേതാവ് വേണു പറയുന്നു. ശരിയായി അന്വേഷിച്ചാൽ CBI എന്ന സംവിധാനത്തിന് കണ്ടെത്താവുന്ന ഗൂഢാലോചനയെ TP ചന്ദ്രശേഖരൻ വധക്കേസിൽ ഉള്ളൂ എന്ന് പറയുമ്പോൾ ആരോപണങ്ങളുടെ മുന വീണ്ടും നീളുന്നത് സർക്കാരിലേക്ക് തന്നെയാണ്. പക്ഷേ ഇപ്പൊ ലാവ്ലിൻ കേസ് പോലെ ഒരു അട്ടിമറി നടന്നാൽ ചിലപ്പോൾ വരാനിടയില്ല. പക്ഷെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് CBI എന്ന് പറയുന്ന ഏജൻസി അവരെ സത്യസന്ധമായി അന്വേഷിച്ചാൽ ഈ കേസും അതിൽ ആളുകളെ കണ്ടെത്താനുള്ള കഴിവും അതിൻ്റെ ശാസ്ത്രീയതയും ഒക്കെയുള്ള ഒരു ഏജൻസിയാണ് CBI എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അതവർ ഈ കേസിൽ ഉപയോഗപ്പെടുത്തും എന്ന വിശ്വാസം തന്നെയാണുള്ളത്. അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം ശനിയാഴ്ച രാത്രി 9:30 ACB.